കട ഭയങ്കര കടയാണ്. നമ്മളിപ്പോൾ ഇവിടെ രാവിലെ വേറെ അതിനിടെ പണി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ചായ കൂടി കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത പണിയായിട്ട് ഇറങ്ങിയതാണ്. അടുത്ത ഈ ഒരു അതിനിടെ പണിയാണ്. ഇപ്പോൾ ഒരു 11 മണി കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പണി നോക്കണം. ഇതിൻ്റെ കടയാണ് കുറച്ചധികം പണിയാനുള്ളത്. റിങ് ഉണ്ടല്ലോ രണ്ടെണ്ണം. വേറെ കാര്യമില്ല, ഈ ഒരു കൊമ്പിൻ്റെത് മാത്രമേ ഉള്ളൂ. അത് തല ഞാത്തനായിരിക്കും നല്ലതൊന്നുമില്ല. അവിടെ പോയിട്ട് മൊത്തം വയ്ക്കുന്നതെന്നല്ലേ. കുഴപ്പമില്ല. ഒരു തുള, ഒരു ഹോള്,
കമ്പിൻ്റെ പണി നോക്കാം. ഇത് അകത്ത് ഇറക്കി കഴിഞ്ഞാൽ കുറേയൊക്കെ ഇതിൻ്റെ കുറേയൊക്കെ നമുക്ക് വെറുതെ കട്ട് ചെയ്ത് ഇടാനുണ്ടാവുള്ളൂ. എന്തായാലും തല ഞാത്തേണ്ടി വരും. അതിൽ മൊത്തം ഞാത്തി കഴിഞ്ഞാൽ പ്ലാവിൻ്റെ കൊമ്പ് പൊട്ടാൻ. അതൊന്നൊരു സപ്പോർട്ട് ഇട്ടിട്ട് ഇതുമ്പോൾ തന്നെ ഞാത്തിറക്കുക. അല്ലെങ്കിൽ വെയിറ്റ് ഉള്ളതുകൊണ്ട് അവിടെ ഹോളുള്ള നിലയ്ക്ക് ഇനി ആട്ടം വരുമ്പോൾ പൊട്ടൂല. അതിനായതുകൊണ്ട് പേടിക്കാനില്ല. എന്നാലൊരു സേഫ്റ്റിക്ക് നല്ലതായിരിക്കും. എടാ ലോഡായില്ലേ? അടിയിൽ തെങ്ങും തൈക്കളും വേറെ കുറച്ച് തൈക്കൾ വേറെ ഉള്ള ഇത് ലൂബി അങ്ങനെയുള്ള തൈക്കളുണ്ട്. അത് കാരണം നമുക്ക് കുറച്ച് മെനക്കിടില്ല. എന്നുണ്ടെങ്കിൽ കുറേയൊക്കെ വെട്ടി നമുക്ക് നോക്കാണ്ട് അങ്ങനെ വിടായിരുന്നു മെഷീൻ വെച്ച്. അപ്പോൾ അതുള്ളതുകൊണ്ട് വീട്ടിൽ നടക്കില്ല. 3-4 സൈഡിലുണ്ട് ഓരോന്നോരോന്ന് 2-3-4-5 തയ്യറ്റുണ്ട് താഴെ. ചെറിയ തൈക്കളാണ്, അധികം ആയിട്ടില്ല. പിന്നെ ഈ കൊമ്പിന് നമുക്ക് അത് മൽക്കൂടെ അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ചെറുതാക്കി തന്നെ ഒട്ടാൻ മതി. ഇതിന് നീളം കൊടുക്കേണ്ട ബാക്കി നമുക്ക് അവിടെ താഴെ വെക്കാൻ പറ്റും. ഇത് മൊത്തം വയ്ക്കണ്ടല്ലോ, മൊത്തം വയ്ക്കണം. അത് കുഴപ്പമില്ലല്ലോ അല്ലേ? ഇവിടുന്ന് കളയാം. നല്ല കാറ്റുണ്ടല്ലേ.
കാറ്റ് ആ കാറ്റുള്ള കാരണം നമുക്കൊരു ധൈര്യക്കുറവാണ് വെട്ടിവിടല്. വലിയ പ്രശ്നങ്ങളില്ല, താഴെ വലിയ ബുദ്ധിമുട്ടുള്ളതല്ല. തൈക്കളുണ്ട്, തെങ്ങിൻ തൈക്കളുണ്ട്, അതൊന്നും നോക്കി. കുറ്റികളെ ഉണ്ടല്ലോ അല്ലേ, നീട്ടിയൊരടെ വെച്ചാൽ മതില്ലേ? അതെന്ത് ചെയ്യാൻ പോണത്? കാര്യം മതിയാ.
എവിടെ എവിടെ കാലത്ത് വളവ് ഇതില്ല അതോ
അധികം കടായിപ്പോയില്ലേ. അപ്പോൾ നമ്മളിവിടുത്തെ അയിനിയുടെ പണി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടെ ഒരു അയിനിയും കൂടെ ഉണ്ട്. ഈ അയിനിയുടെ കഴിഞ്ഞ് ഒരു അയിനിയും കൂടെ ഉണ്ട്. അതും അധികം പണിയുള്ളതല്ല, കുറച്ച് വണ്ണുണ്ട് അത്യാവശ്യം. ഇനിയിപ്പോൾ അതിൻ്റെ പണിയാണ്. അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മളുടെ ഇപ്പോൾ ഈ സ്റ്റില്ലിൻ്റെ മെഷീന് നമുക്ക് SF ടൂൾസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മളെ പെരിന്തൽമണ്ണയിൽ ആസിഫ് ആളയച്ചു തന്നതിന് കൊറിയറിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെ സ്റ്റില്ലിൻ്റെ ഷോറൂമാണ്. നല്ല അത്യാവശ്യം കളക്ഷൻ, ഇത് അത്യാവശ്യം മെഷീനറികൾ സ്റ്റില്ലിൻ്റെ എല്ലാവിധ പ്രൊഡക്റ്റും ഉണ്ട്, പാർട്സുകളും എല്ലാം ഷോപ്പിൽ തന്നെ SF ടൂൾസ് എന്ന് പേര്, പെരിന്തൽമണ്ണയിൽ. സ്റ്റില്ലിൻ്റെ എന്തെങ്കിലും പ്രൊഡക്റ്റോ മെഷീൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. പെരിന്തൽമണ്ണയിലാണ് കറക്റ്റ്. എനിക്കത് സ്ഥലം പറഞ്ഞാൽ അറിയില്ല. ഞാനൊരിക്കൽ പോയിട്ടുണ്ട് അവിടെ, അതിൽ ഷോപ്പിൽ പോയിട്ടുണ്ട്. മൊത്തം ഫുള്ള് സ്റ്റില്ലിൻ്റെ തന്നെ ഡീലറാണ്. കേരളത്തിൽ അത്യാവശ്യം തിരക്കില്ലാത്തൊരു ഡീലറാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അവരെ കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവരെ അറിയിക്കാം. ഇതിപ്പോൾ എനിക്കിപ്പോൾ ഈ മെഷീൻ ഇതൊന്ന് യൂസ് ചെയ്തിട്ട് 462 അത് MS 462 അതിൻ്റെ ഒരു പെർഫോമൻസ് എന്താണെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിരുന്നു. പക്ഷേ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ളതില്ല. അതായത് ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് നമ്മൾ സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. എന്തോരം നാളായിട്ടുണ്ട് ഞാൻ സ്റ്റിൽ മെഷീൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാനായിട്ടുള്ളതില്ല. പക്ഷെ എന്തായാലും ഉപയോഗിച്ചുകൊണ്ടിരിക്കണമാണ്. ഞാൻ ഇപ്പോൾ എന്നോട് കുറച്ച് ദിവസം ഒന്ന് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഓരോന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ട് തന്നേക്കുന്നതാണ്. ഇപ്പോൾ നമ്മളുടെ ഈ 382 മാറ്റി വെച്ചിട്ട് ഇപ്പോൾ 462 ആണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല പവറാണ് മെഷീൻ, നല്ല പെർഫോമൻസ്, നല്ല എന്താ പറയുക, നല്ല പവറുണ്ട്. മറ്റേത് വെച്ച് കഴിഞ്ഞിട്ട് നല്ല പവറുണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഉപയോഗിച്ചെന്താണെന്നുള്ള കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ. തുടച്ചി വലിച്ച് കത്തിമാരി ഉണ്ടായി.